മരിച്ചവരുടെ ശവശരീരങ്ങൾ കൂട്ടിച്ചേർത്ത് മനുഷ്യനെ രൂപം നൽകി ജീവൻ കൊടുത്ത കഥ നാം നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. എന്നാൽ മരിച്ചവരെ ശീതീകരണങ്ങളിൽ സൂക്ഷിച്ചു വെച്ച് പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനെ പറ്റി അറിയാമോ? ലോകമെമ്പാടും നൂറുകണക്കിന് പേരാണ് അത്തരത്തിൽ തങ്ങളുടെ മൃതശരീരങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് ചുമതലപ്പെടുത്തിയ പ്രത്യേക സംഘങ്ങളുമുണ്ട്. എന്നാൽ പുതിയ വാർത്ത ഇതൊന്നുമല്ല. ഇത്തരത്തിൽ ശീതീകരിച്ച് സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരങ്ങൾക്ക് ജീവൻ നൽകാനുള്ള സംവിധാനം 10 വർഷത്തിനകം തയ്യാറാകും. കൊടും തണുപ്പിൽ ശരീരകോശങ്ങൾക്കൊന്നും കേടുവരാതെ സൂക്ഷിക്കുന്ന മൃതശരീരങ്ങൾക്ക് പിന്നീട് ജീവൻ നൽകാമെന്ന് വിശ്വസിക്കുന്നവർ ക്രയോജനിക്സ് എന്ന സാങ്കേതിക വിദ്യയാണ് കൂട്ടുപിടിക്കുന്നത്. മരിച്ച് ഏതാനും മിനിറ്റുകൾക്കകം മൃതശരീരം പ്രത്യേക ശീതീകരണങ്ങളിലേക്ക് മാറ്റുന്നു. അമേരിക്കയിലും റഷ്യയിലും പോർച്ചുഗലിലുമായി 3 കമ്പനികളാണ് പ്രധാനമായും ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. 350-ലേറെ മൃതദേഹങ്ങൾ ഇത്തരത്തിൽ നിലവിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ മിഷിഗൺ ആസ്ഥാനമായുള്ള ക്രയോജനിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകനാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. തങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹങ്ങളിൽ 1 ന് 10 വർഷത്തിനകം ജീവൻ നൽകുമെന്നാണ് ഡെന്നിസ് കോവാൽസ്കി എന്ന വിദഗ്ധന്റെ അറിയിപ്പ്. 100 വർഷങ്ങൾക്ക് മുൻപായിരുന്നുവെങ്കിൽ ഇത്തരമൊരു രീതിയെപ്പറ്റി ഒരാൾ പോലും ചിന്തിക്കില്ലായിരുന്നു. എന്നാൽ ശാസ്ത്രം അനുദിനം വളരുകയാണ്. എന്നെങ്കിലും മൃതശരീരങ്ങൾക്ക് ജീവൻ നൽകാനാകുമെന്ന കാര്യം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. എന്നാൽ സ്റ്റെം സെല്ലുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഗവേഷണം ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ 10 വർഷത്തിനകം തന്നെ തങ്ങളുടെ ശീതീകരണങ്ങളിൽ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന് ജീവൻ നൽകാനാകുമെന്ന് ഉറപ്പാണ്, കോവാൽസ്കി പറയുന്നു. ക്രയോജനിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രം 2000-ത്തോളം പേരാണ് മരണശേഷം മൃതദേഹം പുനർജീവിപ്പിക്കാനായി പണമടച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ആസ്ഥാനത്ത് നിലവിൽ 160 മൃതദേഹങ്ങളുണ്ട്. ദ്രവ നൈട്രജൻ അടങ്ങിയ പ്രത്യേകതരം ടാങ്കുകളിലാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. ക്രയോനിക്സ് എന്നും ക്രയോജനിക്സ് എന്നും ക്രയോ പ്രിസർവേഷൻ എന്നും അറിയപ്പെടുന്ന ഈ സാങ്കേതികത ഏറെ സൂക്ഷ്മമായി ചെയ്യേണ്ടതാണ്. -196°C ഇതുവഴി മൃതശരീരം സൂക്ഷിച്ചു വെക്കുക. മരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാൽ മാത്രമേ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനാകൂ. ഹൃദയം നിലച്ച് 2 മിനിറ്റിനകം ജോലി തുടങ്ങണം. 15 മിനിറ്റ് ആകുമ്പോഴേക്കും പ്രാഥമിക ഘട്ടം തീർന്നിരിക്കണം. ഐസ് നിറച്ച ബാഗിലേക്ക് മൃതശരീരം മാറ്റുകയാണ് ആദ്യ പടി. പിന്നീട് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള രാസവസ്തുക്കൾ കുത്തിവെക്കും. പിന്നീട് ലാബിലേക്ക്, അവിടെ കൂടിയ തണുപ്പിലേക്ക് മാറ്റും. മൃതശരീരത്തിൽ ശേഷിക്കുന്ന രക്തം മുഴുവൻ ഊറ്റിക്കളയുന്നതാണ് അടുത്ത നടപടി. പിന്നീട് ആന്തരികാവയവങ്ങൾക്കൊന്നും കേടുപറ്റാതെ സംരക്ഷിക്കാനുള്ള ഒരു പ്രത്യേകതരം ദ്രാവകം കയറ്റിവിടും. രക്തത്തിന് പകരമായിട്ടാണിത്. അവയവങ്ങളിലും കോശങ്ങളിലും ഐസ് പരലുകൾ രൂപപ്പെടാതിരിക്കാനുള്ള ദ്രാവകവും ഇതിനോടൊപ്പം മൃതശരീരത്തിൽ നിറയ്ക്കും. ഇത് പിന്നീട് -130°C തണുപ്പിക്കും. ഈ മൃതശരീരമാണ് ദ്രവ നൈട്രജൻ നിറച്ച കൊടും തണുപ്പുള്ള പ്രത്യേക ടാങ്കിലേക്ക് മാറ്റുക. ക്രയോനിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറമെ അരിസോണ ആസ്ഥാനമായുള്ള അൽക്കോർ, റഷ്യൻ കമ്പനി ക്രയോറസ്, അൽക്കോറിന്റെ തന്നെ പോർച്ചുഗലിലെ യൂറോപ്യൻ ലാബ് എന്നിവിടങ്ങളിൽ നിലവിൽ ഈ സംവിധാനമുണ്ട്. $200,000 ഏകദേശം $1.3 crore വരെയാണ് ഇതിന് വരുന്ന ചെലവ്, അതും ഒരാൾക്ക് മാത്രം. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചാലും ഹൃദയവും കരളും ഒന്നും ശീതീകരിച്ച് സൂക്ഷിക്കാനാകില്ലെന്നാണ് ഇതിനെ എതിർക്കുന്നവർ പറയുന്നത്. മസ്തിഷ്കത്തിന് പോലും ഈ രീതി ഏറെ നാശം സൃഷ്ടിക്കും. എങ്കിലും ഇതിൽ വിശ്വസിക്കുന്നവർക്ക് ഒരേ ഒരു പ്രതീക്ഷയാണുള്ളത്, എന്നെങ്കിലും മനുഷ്യന് മരണത്തെ തോൽപ്പിക്കാനുള്ള സംവിധാനം കണ്ടുപിടിക്കപ്പെട്ടാലോ? അന്ന് തങ്ങളുടെ ശരീരം ഇല്ലായിരുന്നുവെന്ന് ആരും പരാതി പറയരുതല്ലോ. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ മുൻഗണനയും തങ്ങൾക്കുണ്ടെന്ന വിശ്വാസത്തിലാണ് എല്ലാവരും തന്നെ കോടികൾ മുടക്കി തണുത്തുറഞ്ഞിരിക്കുന്നത്.